ഇന്ന് ഏറ്റവും അഭികാമ്യം മിശ്രവിള കൃഷിയുടെ തത്വങ്ങളാണ്. ഒരു തോട്ടത്തിൽ ഒരു വിള മാത്രം കൃഷി ചെയ്യുന്നതിന് പകരം ഇത്തിരി മണ്ണിൽ മണ്ണിൻ്റെ സ്വഭാവമനുസരിച്ച് കഴിയാവുന്നത്ര വിളകൾ കൃഷി ചെയ്യുന്ന രീതിയാണിത്. തെങ്ങ്, കമുക്, റബ്ബർ എന്നിവയൊക്കെയുള്ള ഏകവിളത്തോട്ടങ്ങളിൽ ഇന്ന് മിശ്രവിളയായി തിരഞ്ഞെടുക്കുവാൻ ഏറ്റവും അനുയോജ്യം വാനിലയാണെന്ന് പറയാം. മൂന്ന് തരത്തിലുള്ള നടീൽ വസ്തുക്കളാണ് വാനില കൃഷിക്ക് സാധാരണയായി ഉപയോഗിക്കുന്നത്. ടിഷ്യൂ കൾച്ചർ തൈകൾ, കൂടത്തൈകൾ, തണ്ടുകൾ. ഇവയിൽ ഏറ്റവും നല്ലത് തണ്ട് മുഖേനയുള്ള കൃഷിരീതിയാണ്. ആദ്യമായിട്ട് വാനില നടാൻ ഏറ്റവും അനുയോജ്യ സമയം പുതുമഴയുടെ കൂടി മെയ് മാസത്തിലാണ്. അതല്ലെങ്കിൽ കാലവർഷത്തിന് ശേഷം തിലാമഴയ്ക്ക് മുന്നിലായിട്ട് നമ്മുടെ ഒരു ചിങ്ങത്തെളിവിന് ഒക്ടോബർ മാസത്തിൽ വേണേലും കൃഷി ചെയ്യാം. വാനില കൃഷി ചെയ്യുന്നതിനും രണ്ടോ മൂന്നോ മാസങ്ങൾ മുൻപായിട്ട് നമ്മൾ താങ്ങുമരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. ഒരു ആറടി നീളമുള്ള ശീമക്കൊന്നക്കാരാണ് ഏറ്റവും അനുയോജ്യം. ഒരു മുക്കാലടി മണ്ണിനടിയിലും ഒരു അഞ്ചേകാലടി മുകളിലുമായിട്ട് വളരെ സ്ട്രെയിറ്റായിട്ട് കാലുകൾ നട്ടുപിടിപ്പിക്കുക. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയും ഭൂപ്രകൃതിയും ഇതിന് വളരെ അനുയോജ്യമാണ്. ചതുപ്പ് നിലങ്ങളൊഴിച്ച് മിക്കവാറും എല്ലാ പ്രദേശങ്ങളിലും വാനില കൃഷി ചെയ്യാം. ഒരു മിശ്രവിളയായിട്ട് ചെയ്യുകയാണെങ്കിൽ വാനില ലൈനായിട്ട് ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. രണ്ട് ലൈനുകൾ തമ്മിൽ ഏഴടിയോ എട്ടടിയോ അകലമാകാം. അതിൻ്റെ നടുക്ക് ഒരു പന്തി കുരുമുളകോ കവുങ്ങോ വെച്ച് പിടിപ്പിക്കുക. ചെടികൾ തമ്മിൽ ഒരു നാലടി അകലമാണെങ്കിലും മതിയാകും. താങ്ങുമരത്തിൻ്റെ ചുവട്ടിൽ നിന്നും ഒരിഞ്ച് ആഴത്തിൽ ചാൽ കീറിയിട്ടാണ് താങ്ങുകൾ നടേണ്ടത്. തിരഞ്ഞെടുത്ത തണ്ടിൻ്റെ ചുവട് ഭാഗത്തെ മൂന്ന് നാല് ഇലകൾ നീക്കം ചെയ്ത ശേഷം ചാലിൽ പതിച്ചു വെച്ച് മണ്ണിട്ട് മൂടുക. അതിനുശേഷം താങ്ങുമരത്തിന് ചുറ്റും പുതയിടുക. ഉണങ്ങിയ പുല്ലുകൾ, ചപ്പുചവറുകൾ, ദ്രവിച്ച തടി അവശിഷ്ടങ്ങൾ, ഉണങ്ങിയ ചകിരി മുതലായവ പുതയിടാൻ ഉപയോഗിക്കാം. ഏകദേശം ഒരു മാസം കൊണ്ട് പുതിയ കിളർപ്പുണ്ടായി വാനില വളർന്നു തുടങ്ങും. വാനില തൈകൾ വളർന്നു തുടങ്ങുന്നതോടെ താങ്ങുമരത്തിൻ്റെ സംരക്ഷണത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രോഗബാധയും കീടബാധയും കുറവായതിനാൽ ശീമക്കൊന്നയാണ് താങ്ങുമരത്തിന് ഏറെ അനുയോജ്യം. വണ്ണവും കരുത്തുമുള്ള വളവുകളില്ലാത്ത കമ്പുകളാണ് താങ്ങുമരമായി ഉപയോഗിക്കേണ്ടത്. ഓരോ വർഷത്തിലും ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ താങ്ങുമരത്തിൻ്റെ ശിഖരം മുറിച്ച് ക്രമീകരിക്കാം. രണ്ട് രീതിയിൽ: ഒന്ന്, ഷെയ്ഡ് ക്രമീകരിക്കുക. മഴക്കാലത്ത് ഒരു ജൂൺ മാസത്തിൽ കൊന്നയുടെ ഷെയ്ഡ് വെട്ടിമാറ്റുന്നത് വളരെ നല്ലതാണ്. രണ്ട് കാരണത്താൽ: താങ്ങുമരം കണ്ടവാനം വളർന്നു നിന്ന് കാറ്റ് പിടിച്ച് ഒടിയാനൊക്കെ ചാൻസ് ഉണ്ട്. മാത്രമല്ല വെള്ളവും എരമ്പും കെട്ടിക്കിടന്നാൽ വാനില അഴുകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ജൂൺ മാസത്തിൽ വളരെ ചേർത്ത് താങ്ങുമരങ്ങൾ വെട്ടി ചുവട്ടിൽ പുതയിടാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ താങ്ങുമരം വെട്ടാവുന്ന മറ്റൊരു സമയം നവംബർ മാസമാണ്. നവംബർ മാസത്തിൽ നമ്മൾ താങ്ങുമരം ശിഖരത്തിൽ വാനില ചുറ്റിയ കവരത്തിൽ നിന്നും ഏതാണ്ടൊരു രണ്ടടി മുകളിൽ വെച്ച് മുറിക്കുകയാണെങ്കിൽ അവിടുന്ന് പുതിയ കിളിപ്പുകൾ പൊട്ടിപ്പടർന്ന് ഫെബ്രുവരി മാർച്ച് ഏപ്രിലെ ഏറ്റവും നല്ല രൂക്ഷമായ വേനൽക്കാലത്ത് വാനിലയ്ക്ക് ഷെയ്ഡ് കിട്ടാൻ ഉപകരിക്കും. വാനില കൃഷിക്ക് ജലസേചനം പ്രധാനമല്ല. എന്നാൽ വാനില നടുന്ന സ്ഥലത്ത് ആവശ്യത്തിന് തണൽ ലഭ്യമാണെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ജലത്തെക്കാളും പ്രധാനമാണ് വാനിലയ്ക്ക് തണൽ എന്നതാണ് ഇതിന് കാരണം. വാനില നട്ട് ആദ്യ വർഷം വേനൽ സമയത്ത് മിതമായ തോതിൽ ജലസേചനം നടത്തുന്നത് നല്ലതാണ്. ചെടികൾ വളർന്ന് പൂങ്കുലകൾ കണ്ടു തുടങ്ങുമ്പോൾ ജലസേചനം നടത്തുന്നത് ചെടിയുടെയും കായയുടെയും ആരോഗ്യം വർദ്ധിക്കുവാൻ ഉത്തമമാണ്. വാനില നിൽക്കുന്ന സ്ഥലങ്ങളിലെ കളകൾ പൂർണ്ണമായിട്ടും നമ്മൾ തൂമ്പയ്ക്ക് ചെത്തിക്കളച്ച് വൃത്തിയാക്കുന്നത് ഒരിക്കലും നന്നായിരിക്കില്ല. കാരണം വാനിലയുടെ വേര് ഉപരിതലത്തിലാണല്ലോ. അല്പം കളകളുള്ളത് ഭൂമിയുടെ
ഉപരിതലത്തിലെ താപനില ക്രമീകരിക്കാൻ നന്നായിരിക്കും. നേരിട്ട് സൂര്യപ്രകാശം അടിക്കാതെ വാനിലയുടെ വേരുകൾക്ക് കേടുപാടുകൾ വരാതെ സംരക്ഷിക്കും. ഒരു പരിധിയിൽക്കുള്ള വള്ളകളാകുകയാണെങ്കിൽ നമ്മൾ പുല്ലരുവാൾ വല്ലതും വെച്ച് വങ്ങി ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ചാണകപ്പൊടി, എല്ലുപൊടി, കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, സ്ലറി, വെർമി കമ്പോസ്റ്റ്, വെർമി ചാഷ് മുതലായവ വാനില കൃഷിക്ക് അനുയോജ്യമായ ഉത്തമ ജൈവവളങ്ങളാണ്. സാധാരണയായി ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് വാനില ചെടിയിൽ മൊട്ടുകൾ കണ്ടു തുടങ്ങുന്നത്. മാർച്ച് ഏപ്രിൽ മാസത്തോടെ പൂക്കൾ വിരിഞ്ഞു കഴിയും. ഒരു കുലയിൽ സാധാരണ ഒരു പൂവാണ് ഒരു ദിവസം വിരിയുന്നത്. നല്ല കരുത്തുള്ള പൂങ്കുലയിൽ രണ്ട് പൂക്കൾ വരെ വിരിയാറുണ്ട്. ഈ സമയത്ത് കൃത്രിമമായ പരാഗണം നടത്തിയാണ് വാനിലയിൽ കായകൾ പിടിപ്പിക്കുന്നത്. കൃത്രിമ പരാഗണമാണ് വാനില കൃഷിയിലെ ഏറ്റവും സൂക്ഷ്മവും സുപ്രധാനവുമായ ഘട്ടം. പൂമ്പൊടിയെയും അണ്ടാശയത്തെയും വേർതിരിക്കുന്ന ആവരണം നീക്കിയ ശേഷം അണ്ടാശയത്തെയും പൂമ്പൊടിയെയും തമ്മിൽ അമർത്തിമുട്ടിക്കുന്ന ലളിതമായ കർമ്മത്തിനാണ് കൃത്രിമ പരാഗണം അഥവാ പോളിനേഷൻ എന്ന് പറയുന്നത്. ഇതിനായി അറ്റം കൂർപ്പിച്ച മുളഞ്ചീളോ ടൂത്ത് പിക്കോ ബലമുള്ള പുൽത്തണ്ടോ ഉപയോഗിക്കാം. രാവിലെ 7 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയുള്ള സമയത്താണ് കൃത്രിമ പരാഗണം നടത്തുവാൻ ഏറ്റവും ഉചിതമായ സമയം. പരാഗണം നടക്കാത്ത പൂക്കൾ 2 ദിവസത്തിനുള്ളിൽ കൊഴിഞ്ഞു പോകും. ബീജസങ്കലനം നടന്നാൽ പൂങ്കുലകൾ അതിവേഗം വളരുന്നു. കായകൾ പാകമാകുവാൻ 8 മുതൽ 9 മാസം വരെ സമയമെടുക്കുന്നു. കായകൾ മൂത്തു കഴിയുമ്പോൾ അറ്റം മുതൽ മഞ്ഞ നിറം കണ്ടു തുടങ്ങും. കായകൾ സംഭരിക്കുവാൻ പറ്റിയ സമയം ഇതാണ്. പച്ച വാനിലക്കായ്ക്ക് യാതൊരു സുഗന്ധവും ഉണ്ടായിരിക്കുകയില്ല. സുഗന്ധത്തിന് കാരണമായ വാനിലിൻ രൂപം കൊള്ളുന്നത് സംസ്കരിക്കുമ്പോഴാണ്. വാനിലയുടെ സംസ്കരണത്തിന് ഒട്ടേറെ സമ്പ്രദായങ്ങൾ നിലവിലുണ്ട്. ബൂർബോൺ എന്നറിയപ്പെടുന്ന സമ്പ്രദായത്തിനാണ് കൂടുതൽ പ്രചാരം. കായകളുടെ പച്ചകെടുത്തൽ, താപനില ഉയർത്തി പച്ചകെടുത്തൽ, ത്വരിതപ്പെടുത്തൽ, കായകൾക്കുള്ളിൽ സുഗന്ധഘടകങ്ങൾ രൂപപ്പെട്ടു വരുവാൻ ആവശ്യമായ ഉണക്കൽ, ഉണക്കിക്കൊടുത്ത കായകൾ പരുവപ്പെടുവാൻ ആവശ്യമായ സൂക്ഷിച്ചു വയ്ക്കൽ എന്നിങ്ങനെ സംസ്കരണത്തിന് 4 ഘട്ടങ്ങളുണ്ട്. ആദ്യമായി പറിച്ചെടുത്ത കായകൾ പച്ചകെടാൻ വേണ്ടി 63 ഡിഗ്രി മുതൽ 65 ഡിഗ്രി വരെ താപനിലയുള്ള വെള്ളത്തിൽ 3 മിനിറ്റ് നേരം മുക്കിവെച്ച ശേഷം വെള്ളം തുടച്ചു കളഞ്ഞ് വെയിലത്തിട്ട് ഉണക്കുന്നു. നന്നായി വെയിൽ ഏറ്റ ശേഷം കായകൾ ചൂടായിരിക്കുമ്പോൾ തന്നെ കമ്പിളി ലൈനിംഗ് ഉള്ള പെട്ടിയിലേക്ക് മാറ്റുന്നു. ഒരു ദിവസം കഴിയുമ്പോൾ കായകൾക്ക് തവിട്ട് കലർന്ന ചോക്ലേറ്റ് നിറം വരും. വീണ്ടും വെയിലത്ത് കറുത്ത തുണികൾ വിരിച്ച് അതിൽ കായകൾ നിരത്തണം. കായകൾ നിരത്തുന്നത് കമ്പിളി തുണിയിലാകുന്നത് നല്ലതാണ്. 3 മണിക്കൂർ വെയിൽ കൊണ്ട് കഴിയുമ്പോൾ വീണ്ടും ചൂടോടെ തുണി സഹിതം മടക്കി ചൂട് പോകാതെ പെട്ടിയിൽ സൂക്ഷിക്കുന്നു. ഇങ്ങനെ 6-7 ദിവസം ഉണക്കി കഴിയുമ്പോൾ കായകൾ മൃദുവായിത്തീരും. തുടർന്ന് കായകൾ ട്രേകളിൽ നിരത്തി വായുസഞ്ചാരമുള്ള മുറികളിൽ 60 ദിവസത്തോളം സൂക്ഷിക്കുന്നു. ഈ സമയത്താണ് കായകൾ പാകപ്പെടുകയും വാനിലിൻ എന്ന സുഗന്ധഘടകം ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്നത്. ഇതിൻ്റെ ഫലമായി നന്നായി സുഗന്ധം അനുഭവപ്പെടുകയും ചെയ്യും. തുടർന്ന് വലിപ്പമനുസരിച്ച് ഇനം തിരിച്ച് ചെറിയ കെട്ടുകളാക്കി ഉള്ളിൽ മെഴുകു കടലാസ് വെച്ച പെട്ടികളിൽ വയ്ക്കുന്നു. കോട്ടയം ജില്ലയിലെ മുണ്ടക്കയത്തിനടുത്തുള്ള കോരുത്തോട് നിവാസിയായ വർക്കിച്ചൻ എന്ന ജോർജ് മാത്യു ആണ് വാനില കൃഷിയിലെ കണ്ടംകയം സിസ്റ്റത്തിൻ്റെ ഉപജ്ഞാതാവ്. ശാസ്ത്രലോകവും സ്പൈസസ് ബോർഡും ഔദ്യോഗികമായി അംഗീകരിച്ച കണ്ടംകയം സിസ്റ്റം വാനില കൃഷിയിൽ ഏർപ്പെടുന്ന കർഷകർക്ക് വിളവിൻ്റെ കാര്യത്തിൽ ചെറിയ നേട്ടമല്ല നേടിക്കൊടുക്കുന്നത്. നമ്മൾ
നമ്മൾ ചെടി നട്ട് ഒന്നോ രണ്ടോ വള്ളി ചുറ്റിയതിന് ശേഷം വരുന്ന വള്ളിയുടെ അഗ്രഭാഗം മുറിച്ചിട്ടാൽ കായുണ്ടാവാതെ കിളിപ്പുണ്ടാകുന്നതാണ് കർഷകരുടെ വലിയ പ്രശ്നം. അതിൻ്റെ പരിഹാരമാണ് ഇഷ്ടമുള്ള ഭാഗത്തു നിന്ന് പുതിയ കിളിപ്പുണ്ടാക്കി വളർച്ച മാറ്റിവിടുക. നമ്മുടെ കണ്ടങ്കയ സിസ്റ്റം ഒരു ചെടിയുടെ വളവ് വരുന്ന ഭാഗത്തെ ഇല പുറകോട്ട് മടക്കി 90 ഡിഗ്രി വെച്ചാൽ അവിടെ നിന്നൊരു കിളിപ്പ് പൊട്ടി വളർച്ച അങ്ങോട്ട് മാറിപ്പോവുകയും താഴോട്ട് വരുന്ന വള്ളികളിൽ കിളിപ്പുണ്ടാകാതിരിക്കുകയും ആ വള്ളികളിൽ ആ വർഷം തന്നെ ധാരാളമായിട്ട് കായ്ക്കുകയും ചെയ്യും. അതുകൊണ്ടോ വളരെ ചെറിയ ഒരു ചെടിയിൽ ഒരു വർഷം കൊണ്ട് നമുക്ക് കായ്പ്പിക്കാം. ഇതാണ് കണ്ടങ്ക സിസ്റ്റത്തിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ കണ്ടങ്ക സിസ്റ്റം നിലവിൽ വരുന്ന നമ്മൾ പ്രചരിപ്പിക്കുന്നതിന് മുൻപ് ചെടിയുടെ ഒരവസ്ഥ ഇതായിരുന്നു. എല്ലാ കൃഷിയിടങ്ങളിലും ചെടി കണ്ടമാനങ്ങൾ ചുറ്റിക്കെട്ടി ചുറ്റിക്കെട്ടി ഒരു താങ്ങമരത്തിന് അടുത്ത താങ്ങമരത്തിലേക്ക് ഇങ്ങനെ പോകും, അല്ലെങ്കിൽ രണ്ട് ബാറോ മുളയോ വെച്ചിട്ട് അതെ ചുറ്റി ചുറ്റി കിടന്ന് ചെടി കട്ട പിടിച്ച് കായ്കൾ വളരെ കുറവ്, പ്രൂൺ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഇതിനകത്ത് രോഗബാധ കൂടുതൽ, താങ്ങമരം ഒടിച്ചുകൊണ്ട് പോകുന്നു, അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ. അതിനൊരു പരിഹാരമാണ് നമ്മുടെ കണ്ടങ്ക സിസ്റ്റം. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ ഷൂട്ട് ഒരു ഇലക്കണ്ണ് വീണ്ടും മടക്കി പുതിയ ഒരു കിളിപ്പുണ്ടാക്കാൻ സജ്ജമാക്കിയതിന് ശേഷം ആ വളർന്നു വരുന്ന വള്ളി ആ ഷൂട്ട് ഏതാണ്ട് നിലത്ത് മുട്ടാറാകുമ്പോൾ അതിൻ്റെ അഗ്രഭാഗം ഒരു ഒന്നോ രണ്ടോ ഇലയും കിളിപ്പും ഉള്ള ഭാഗം നമ്മൾ ഒടിച്ചു മാറ്റുന്നു. ഒടിച്ചു മാറ്റി ബാക്കി ഭാഗം താഴേക്ക് തൂക്കിയിടുന്നു. വളച്ചു വെച്ച ഭാഗത്തു നിന്ന് പുതിയ ഷൂട്ട് ഉണ്ടാകുന്നതിനാൽ താഴോട്ട് തൂങ്ങിക്കിടക്കുന്ന വള്ളികളിൽ ഷൂട്ട് ഉണ്ടാകാറില്ല. അങ്ങനെ അഗ്രഭാഗം മുറിച്ചിട്ട വള്ളികളിലാണ് അടുത്ത പൂവിടൽ സമയത്ത് കായ്ക്കാൻ സാധ്യത ഏറ്റവും കൂടുതൽ. അഗ്രഭാഗമില്ലാത്ത വള്ളികളിൽ ധാരാളമായി പൂങ്കുലകൾ ഉണ്ടാകാറുണ്ട്, നല്ല കായ്കളും ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഏതാണ്ട് 3 വർഷം പ്രായമാകുമ്പോഴേക്ക് ഈ ചെടികളിൽ നിന്ന് നമുക്ക് ഏതാണ്ട് ഒരു 10-15 വള്ളി വരെ ടിപ്പ് മുറിച്ച് നമുക്ക് തൂക്കിയിടാൻ സാധിക്കും. തൂക്കിയിടുന്ന വള്ളികളിലെല്ലാം മാർച്ച് മാസത്തിൽ പൂങ്കുലകൾ ഉണ്ടാകുകയും പിന്നീട് വിളവെടുപ്പിന് ശേഷം അടുത്ത നവംബറിൽ ഈ വള്ളികളെല്ലാം നമുക്ക് മുറിച്ചു മാറ്റി ചെടിയുടെ ബാഹുല്യം കുറയ്ക്കുകയും ചെയ്യാം.